അല്ലെ കുട്ടീന്ന് അമ്മച്ചിയുടെ പേര് ഓക്കെ കരിമണ്ണൂരിൽ നിന്ന് വരുന്നു അല്ലേ? ഓക്കെ. അമ്മച്ചി എന്ത് ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് ഇവിടെ വന്നോന്ന് പറയാമോ? എങ്ങനെയാണ്? നടുവേദന, കാലുവേദന, എവിടെയും ഇടയ്ക്കൊരു വേദനയായിരുന്നു. അതെല്ലാം ഇപ്പൊ സുഖപ്പെട്ടിട്ടുണ്ട്. ഇതിപ്പോ രണ്ടാമത്തെ തവണയാണ് വരുന്നത്. ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്. ഒത്തിരി വ്യത്യാസം, നല്ല ഉറക്കത്തിനൊക്കെ വ്യത്യാസം വന്നു. നടുവേദന പൂർണ്ണമായിട്ട് മാറിയിട്ടില്ലേ? ഇത്ര ദിവസം അത് പിന്നെ നടുവേദന ഉണ്ടായിട്ടേ കണ്ണടഞ്ഞാൽ ഭയങ്കര അപ്പോൾ നമ്മൾ പറഞ്ഞ എക്സസൈസുകളും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ ചെയ്യാം കേട്ടോ. ഓക്കെ അമ്മച്ചി, സന്തോഷം. അപ്പച്ചി